ഹായ് ഫ്രണ്ട്സ്, അസ്സാം വലൈക്കും. ബിസ്മി കിച്ചണിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അരിപ്പൊടി വെച്ചിട്ടുള്ള ഒരു ഈസി സ്നാക്കിൻ്റെ റെസിപ്പി ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് ഇവിടെ എടുത്തിട്ടുള്ളത് 4 ഉണ്ട ശർക്കരയാണ്. അതിലേക്ക് 250 ml കപ്പിൽ 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചിട്ടൊന്ന് നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ട് നമുക്ക് അത് മാറ്റി വയ്ക്കാം. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് മിക്സിയുടെ വലിയ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 250 ml കപ്പിൽ 1.5 കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മളിത് പുറത്തുനിന്ന് വാങ്ങിയിട്ടുള്ള അരിപ്പൊടിയാണ്. നമ്മൾ വീട്ടിൽ പൊടിച്ച പൊടിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പത്തിരി നൂലപ്പൊക്കെ ഉണ്ടാക്കുന്ന പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1.5 കപ്പ് അരിപ്പൊടി എടുക്കുന്ന സമയത്ത് 3/4 കപ്പ് മൈദയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ശർക്കര പാനി കൂടെ ചേർക്കുക. ചെറിയൊരു ചൂടോടെ ചേർത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ചൂട് ആറിയതാണെങ്കിലും കുഴപ്പമില്ല, ചെറിയ ചൂടുണ്ടെങ്കിലും കുഴപ്പമില്ല. തിളച്ച പൊടി ഒഴിച്ചു കൊടുക്കരുത്. നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കണമല്ലേ, അപ്പോൾ മിക്സിയിലിടായി പോകും കേട്ടോ. അപ്പോൾ അതെ ഇതൊന്ന് മിക്സി ഒന്ന് എന്താ പറയുക സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ അടിച്ചെടുത്തപ്പോൾ ഈ ഒരു പരുവത്തിലാണുള്ളത്. അപ്പോൾ നമുക്കിതിലേക്കൊരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതെ ഇത് നമുക്ക് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ മാവിൻ്റെ കൺസിസ്റ്റൻസി ഈ ഒരു രീതിയിലാണ് കേട്ടോ വേണ്ടത്. ഒരുപാട് അങ്ങോട്ട് ലൂസായി പോകും ചെയ്യരുത്. ഒരു ദോശമാവിൻ്റെയൊക്കെ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ റവ കൂടി ചേർക്കുന്നുണ്ട്. വറുത്തതായാലും കുഴപ്പമില്ല, വറുക്കാത്തതായാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഫ്ലേവറിനായിട്ട് ഒരു 1/2 ടീസ്പൂൺ ഏലക്കയുടെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ടീസ്പൂൺ കറുത്ത എള്ളു കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ അരിയൊന്നും അരച്ചിട്ട് തയ്യാറാക്കേണ്ട ആവശ്യമില്ല. നമുക്ക് അരിപ്പൊടി ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാം. റവ ചേർത്ത് കൊടുത്തത് ചെറിയൊരു തരിതരിപ്പ് കിട്ടാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതാണ് ഈ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. നമ്മൾ റവ ചേർത്ത് വിചാരിച്ചിട്ട് നമ്മളിത് കുറേ നേരം വെക്കുകയൊന്നും വേണ്ട. ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് മധുരം ബാലൻസ് ചെയ്യാനായിട്ട്. പിന്നെ ബേക്കിംഗ് സോഡ, അതായത് അപ്പസോഡ, അതൊരു 2 പിഞ്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുന്നത് കൊണ്ടാണ് ബേക്കിംഗ് സോഡ അഥവാ അപ്പസോഡ ചേർത്ത് കൊടുത്തത്. അല്ല നമ്മളൊരു 3-4 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് അപ്പസോഡയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഒരല്പം തേങ്ങാക്കൊത്ത് 1 ടേബിൾ സ്പൂൺ നെയ്യിൽ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് കുറച്ച് നെയ്യും ബാക്കി തേങ്ങാക്കൊത്തും കൂടി ഈ ബാറ്ററിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ തേങ്ങാക്കൊത്ത് വേണ്ടെന്നുണ്ടെങ്കിൽ വേണ്ട കേട്ടോ, ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിലും ചെയ്യാം. അപ്പോൾ ഞാനിത് ആദ്യം ഒരെണ്ണം ഈ ഒരു ഇരുമ്പിൻ്റെ ചട്ടിയിൽ ചെയ്ത് നോക്കുമ്പോൾ എനിക്കിത് നന്നായിട്ട് അടി പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചട്ടി ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇരുമ്പിൻ്റെ ചട്ടി ചെയ്യുമ്പോഴാണ് കുറച്ചുകൂടി നന്നായിട്ട് വരിക. പക്ഷേ എനിക്കിത് അടിയിലൊന്ന് പിടിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിതിൽ എന്താ പറയുക ചപ്പാത്തിയൊക്കെ ചുട്ടിരുന്നു. അതുകൊണ്ട് എന്താണെന്നാവോ, ഇനി ഒന്ന് മുട്ടയൊക്കെ പൊരിച്ച് കഴിഞ്ഞാൽ ഈ ചട്ടിയിൽ നിന്ന് എനിക്ക് നന്നായിട്ട് കിട്ടും. ഞാൻ പഴംപൊരിയൊക്കെ ഇതിൽ തയ്യാറാക്കിയിട്ടുണ്ട് ഇതിന് മുമ്പ്. വീട്ടിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് തന്നെയാണ്. പക്ഷേ എന്തെന്നാവോ അടി പിടിച്ചു പോയി. അപ്പോൾ ഞാൻ ചട്ടിയൊന്ന് അടുത്തത് ഒഴിച്ചു കൊടുക്കുമ്പോൾ ചട്ടിയൊന്ന് മാറ്റി ഇട്ടാണ് പിന്നെ തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് വരികയൊക്കെ ചെയ്തു. പക്ഷേ അടിയിൽ നിന്ന് വിട്ട് കിട്ടാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു നോൺ സ്റ്റിക്കിൻ്റെയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതും റെഡിയാക്കി എടുക്കാം. ഉണ്ടാക്കിയെടുക്കാൻ വളരെ സിമ്പിളാണ്. നമ്മുടെ വീട്ടിലുള്ള സാധാരണ ചേരുവകൾ മാത്രം വെച്ചിട്ടാണ് പെട്ടെന്ന് തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ട് തയ്യാറാക്കി എടുക്കാം. ഒരു 2-3 ദിവസമൊക്കെ പുറത്ത് വെച്ചിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അടുത്തത് നമുക്കിതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു ചെറിയൊരു തവിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ അത്യാവശ്യം പെട്ടെന്ന് വീർത്ത് ബബിൾസായി വന്നിട്ടുണ്ട്. അപ്പോൾ അതേ മുഴുവൻ ഞാൻ ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ചൂടാണ്. അപ്പോൾ അതേ ഇതൊന്ന് ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. അങ്ങനെ വളരെ സിമ്പിളായി ചെയ്തെടുക്കാവുന്ന അരിപ്പൊടിയും മൈദയും റവയൊക്കെ ചേർത്തിട്ടുള്ള ഒരു നെയ്യപ്പമാണ്. ഒരുപാട് നെയ്യപ്പത്തിൻ്റെ ഷേപ്പൊന്നും വന്നിട്ടില്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നെയ്യപ്പത്തിൻ്റെ അതേ ടേസ്റ്റ് തന്നെയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് കണ്ടോ, നല്ല ആരെടുത്തിട്ടുള്ളൊരു നെയ്യപ്പമാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം അറിയിക്കുക, ലൈക്കും ചെയ്യുക കേട്ടോ. ബിസ്മി കിച്ചൺ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നതിൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കാൻ മറക്കരുത്. അപ്പോൾ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഞാൻ ലൈക്കിൻ്റെ കാര്യം എടുത്തു പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.